സതീദേവി ഈ വിവരം ദേവന്മാരിലൂടെ അറിഞ്ഞു. രാവിലെ പല്ല് തേക്കാൻ ഇറങ്ങിയതാ, അപ്പൊ കുറെ വിമാനങ്ങളൊക്കെ പോണ്ടത്, നമുക്ക് അന്നൊക്കെ വിമാനങ്ങളൊക്കെ ഉള്ള കാല. അപ്പൊ ഈ ദേവിമാരൊക്കെ ഇങ്ങനെ വിമാനത്തിൽ പോകുമ്പോ പെർഫ്യൂമിന്റെ ഒക്കെ വാസന, പന്നും എന്തുണ്ട് പെർഫ്യൂമൊക്കെ ഉണ്ടായിരിക്കണം, നല്ല സുഗന്ധവാസന. അങ്ങനെ തന്നെയാണ് ഭാഗവത്തിൽ എഴുതി വെച്ചത്, ഞാനതിനെ ഇംഗ്ലീഷിലാക്കിയത് മാത്രം. ഈ സുഗന്ധദ്രവ്യങ്ങളുടെയൊക്കെ വാസന വന്നപ്പോ ദേവി ചോദിച്ചു, ദേവിയോട് അവര് ചോദിച്ചു, ഏയ് പുറപ്പെടുന്നില്ലേ സതീദേവി? ആ പുറപ്പെടുന്നു. ദേവി നോണ പറഞ്ഞു. പിന്നെ ചോദിച്ചാ എങ്ങോട്ടാ പോണത് എന്ന്. അരെ ദേവിക്ക് അറിയില്ല എങ്ങോട്ടാ പുറപ്പെടേണ്ടത് എന്നുള്ളത്. പറഞ്ഞു അച്ഛൻ യാഗം നടത്തുന്നു, ഓ ഞങ്ങള് അങ്ങോട്ട് പുറപ്പെടുകയെന്ന്. സതീദേവി കരുതി ഞങ്ങളതൊക്കെ അറിഞ്ഞ് അവിടെ സ്വയം എത്തും എന്നത് കൊണ്ടായിരിക്കാം പിതാവ് നേരിട്ട് വന്ന് ക്ഷണിക്കാത്തതെന്നാണ് പാവം ശുദ്ധബുദ്ധിയായിട്ട് ആർക്ക് തോന്നിയത്? സതീദേവിക്ക്. ധ്യാനത്തിലിരിക്കുന്നു പരമശിവൻ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ യാഗം പോവണ്ടേ? ക്ഷണിച്ചില്ലെങ്കിലും അച്ഛനായതുകൊണ്ട് പോവണ്ടേ? ഭഗവാൻ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛനായാലും ശരി അമ്മയാലും ശരി ചിലവരൊക്കെ ക്ഷണിച്ചാലും പോവാതിരിക്കുന്ന തടിക്ക് നല്ലതാണ്. കാരണം ശിവൻ അന്ന് തടി നല്ലോണം കൊണ്ടിട്ടുണ്ടേ. പക്ഷെ ശിവൻ ഇതൊന്നും സതീദിയോട് അന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് കുടുംബകലഹം ഉണ്ടാക്കിയില്ല, കുടുംബകലഹമൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് പോവാതിരിക്കുകയാണ് നല്ലതെന്ന് കേട്ടപ്പോൾ സതീദേവിക്ക് ഇത്തിരി ഒരു അഹങ്കാരം, ഓ എൻ്റെ അച്ഛൻ അത്ര മോശമല്ല എന്നുള്ളത്. നിങ്ങൾ എൻ്റെ അച്ഛനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്നാണ്. എങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എൻ്റെ അച്ഛനെ നിങ്ങൾ അങ്ങനെ മോശമാക്കി കാണിക്കരുതെന്ന് സതീദേവിയുടെ ഉള്ളില്. അപ്പൊ സതീദേവിക്കൊരു വാശി, എന്തായാലും പോയേ പറ്റുള്ളൂ. ശിവൻ ഭൂതഗണങ്ങളോട് പറഞ്ഞു ശരിക്കും കൊണ്ടുവിട്ടോളൂ എന്നും. കാരണം ഇത് സതീദേവി തിരിച്ചു വരാത്തൊരു യാത്രയാണെന്ന് ശിവൻ ധ്യാനത്തിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. സതീദേവി പോന്നു. അവിടെ ചെന്നപ്പോ ദക്ഷൻ സ്വീകരിക്കും, ഹായ് മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് കൊണ്ടുപോയി ബഹുമാനിച്ച് അവിടെ ഇരുത്തുന്നൊക്കെയാ വിചാരിച്ചത്. പക്ഷേ സതീദേവി അവിടെ ചെല്ലുമ്പോൾ ദക്ഷൻ പുറത്തു വന്ന് സതിയാണെന്നത് കണ്ടതും വളരെ അനാദരവോടുകൂടി ഒന്നുകൂടി എത്തി നോക്കി. പുറകില് ആരുണ്ടോ? ശിവനുണ്ടെന്ന് കൂടി, അതും കൂടി ഇല്ലാന്ന് ഉറപ്പുവന്നപ്പോ സമാധാനമായി. പിന്നെ അവിടുന്ന് കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഇഗ്നോർ ചെയ്തിട്ട് അവജ്ഞയോടെ അനാദരവോടെ ദക്ഷൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ മനസ്സിലായി എന്നെയും ശിവനെയും ഈ യാഗത്തിൽ അച്ഛനൊട്ടും പ്രതീക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല ഞങ്ങൾ വരരുതെന്ന് ആഗ്രഹിക്കുന്നു. സതീദേവി അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവിടെ നിന്ന്. ഈ ദക്ഷൻ ഈ യാഗം നടത്തിയത് തന്നെ ശിവനെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണെന്ന് മനസ്സിലായതും പിന്നെ അങ്ങോട്ട് ദക്ഷന് മറുപടി കൊടുക്കുകയാണ്. എന്തിനാ ദക്ഷ പിതാവെ ആ ശിവനെ നിന്ദിക്കുന്നത്? നാമം ജപിച്ച് പവിത്രമാക്കേണ്ട നിങ്ങൾ അനാദരിച്ചുകൊണ്ട് നിങ്ങൾ നശിക്കുകയാണല്ലോ. അതുകൊണ്ട് ഇനി നിങ്ങളുടെ മകളായി തുടരാൻ ഞാനൊരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് സതീദേവി നേരെ അഗ്നിയിലേക്ക് ചാടി തൻ്റെ ശരീരം കത്തിച്ചാമ്പലാക്കി എന്നാണ്. ഈ വിവരം ശിവനെ നന്ദീശ്വര സ്വാമി അറിയിച്ചു. നന്ദീശ്വര സ്വാമി പറയുന്നത് കേട്ടതും പരമശിവൻ ചാടി എണീറ്റു ധ്യാനത്തിൽ നിന്ന് തൻ്റെ ജടയെല്ലാം അഴിച്ചെടുത്ത് ഒരൊറ്റ അടിയാണ്. ശിവന് കോപം വന്നു കഴിഞ്ഞാൽ ജടയെടുത്ത് അടിക്കുന്നതാണ്. ആ ജടയിൽ നിന്നൊരു ഉഗ്രരൂപം വീരഭദ്രൻ എന്ന പേര് പോയി ദക്ഷൻ്റെ തലയെടുക്കാൻ ഉത്തരവ് കൊടുത്തു. പണ്ട് ശിവനെ ദക്ഷൻ നിന്ദിക്കുമ്പോൾ ആരൊക്കെ പരിഹസിച്ചവർ ഇവിടെ ഉണ്ടോ അവർക്കൊക്കെ കനത്ത ശിക്ഷ കൊടുത്ത് ദക്ഷൻ്റെ തല പിഴുതെടുത്തു എന്നാണ്. അവസാനം ഈ യാഗം പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ അതൊരു ദോഷമായി തീരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്ഥാനത്തൊരു ആടിൻ്റെ തല, നമ്മൾ കിഡ്നി മാറ്റിവെക്കലൊക്കെ കേട്ടിട്ടുണ്ട്, മുട്ടു മാറ്റിവെക്കൽ കേട്ടിട്ടുണ്ട്, തല മാറ്റിവെക്കൽ ഭാഗവതത്തിലേ ഉള്ളൂ. ഇനി അത് ശരിക്കും ഒഫീഷ്യലി വരികയാണെങ്കിൽ ഹെൽമെറ്റ് ഇട്ട് തന്നെ പോണ്ടി വരും. കാരണം തലയൊക്കെ മാറ്റി വെക്കുന്നൊരു കാലം വന്നു കഴിഞ്ഞാൽ നല്ല തലയൊക്കെ കണ്ടാൽ ചിലർക്ക് അസൂയ വരും. ആ കാലമൊക്കെ വരിയിരിക്കാം, മനസ്സിലായില്ല. ഇനിയിപ്പോൾ അതൊക്കെ ആ ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോണത്. ഇങ്ങനെ തലയും മാറ്റിവെച്ച ദക്ഷനും കൂട്ടരും ആ പരമശിവനെ സ്തുതിക്കുന്ന ഭഗവാനെ സ്തുതിക്കുന്ന അതിഗംഭീരമായൊരു ഭാഗമുണ്ട് ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിൽ ഏഴാമത്തേത്. അവിടെ ഭഗവാൻ വിഷ്ണു ഭഗവാൻ
അവരുടെ മുന്നിൽ പ്രകടമായി അവർക്ക് കൊടുക്കുന്ന ഉപദേശം 50, 51, 52, 53, 54 ഈ ശ്ലോകങ്ങൾ വളരെ പ്രധാനമാണ്. പുസ്തകമുള്ളവരൊക്കെ അടിവരയിട്ടേക്കണം. അഹം ബ്രഹ്മാശ്ച ശർവശ്ച ജഗത കാരണം പരം ആത്മേശ്വര ഉപദൃഷ്ട സ്വയം ദൃക് അഭിശേഷണ തസ്മിൻ ബ്രഹ്മണി അദ്വിതീയേ കേവലേ പരമാത്മനി ബ്രഹ്മരുദ്രോച്ച ഭൂതാനി ഭേദേൻ അജ്ഞോനുപശ്യതി യഥാ പുമാന്ന സ്വാംഗേഷു ശിരപ്പാണ്യാദിഷു കൊതിൽ പാരക്യ ബുദ്ധിം കുരുതേ തഥാ ഭൂതേഷു മത്പര. എന്നിട്ട് അവസാനം പറയുന്നത് ത്രയാണാം ഏകഭാവാനാം യോനപ്പശ്യതി വൈപിതാം സർവഭൂതാത്മനാം ബ്രഹ്മൻ സശാന്തിം അധികച്ചതി. ഇത്രയൊക്കെ ശ്ലോകങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാം. പറഞ്ഞു വരുന്നത് അഹം ബ്രഹ്മ ശർവ, ബ്രഹ്മാവ് വിഷ്ണു ശിവൻ. ആരാ ബ്രഹ്മ വിഷ്ണു ശിവന്മാർ? ഇപ്പം നമ്മൾ ത്രിമൂർത്തികൾ എന്ന് വിളിക്കുന്ന സങ്കല്പം ശ്രദ്ധിക്കണം. ഈ ത്രിമൂർത്തികൾ ആരാണ്? നമ്മളെ സംബന്ധിച്ച് ത്രിമൂർത്തികൾ എന്നൊക്കെ പറയുന്നത് ആകാശത്തിൽ എവിടെ ഇരിക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഒരു സങ്കല്പം. ശിവൻ കൈലാസത്തിലിരിക്കുന്നു, വിഷ്ണു വൈകുണ്ഠത്തിലിരിക്കുന്നു, ബ്രഹ്മാവ് ബ്രഹ്മലോകത്തിലിരിക്കുന്നു എന്നൊക്കെ ഓരോരുത്തരും സങ്കല്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഋഷിവര്യന്മാർ പറയണു ഇവരെല്ലാം ജഗത കാരണം. അടിവരയിട്ടിരിക്കും അതൊക്കെ ജഗത കാരണം, ജഗത്തിൻ്റെ കാരണമാണ്. ജഗത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ജഗത്ത് ഉത്ഭവിച്ചതിന് കാരണം. ഈ ജഗത്ത് ഉത്ഭവിക്കുന്ന ശ്രദ്ധിക്കുക നിങ്ങൾ, മൂന്ന് കാരണങ്ങളാണ്. ഒന്നാമത്തെ കാരണം, അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ, ശ്രദ്ധിക്കണം നിങ്ങളെ, ബോധ മനസ്സിൽ നിന്നാണ് ഈ പ്രപഞ്ചം രൂപപ്പെടുന്നത്. എന്താണ് ബോധ മനസ്സിൽ നിന്നാണ് ഈ പ്രപഞ്ചം രൂപപ്പെടുന്നത്. ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മോഡേൺ സയൻസ് പറയാത്തതാണ് ഞാൻ പറയുന്നത്. ബോധ മനസ്സ് എന്ന് പറഞ്ഞാൽ ബോധത്തിന് ചിന്തകളാവാനുള്ള കഴിവുണ്ട്. ആ ചിന്തകളിൽ പ്രബലമായൊരു ചിന്ത ഉണ്ട്. നമ്മൾ ശ്രദ്ധ എന്ന് പറയുന്ന ചിന്തയുടെ പ്രബലമായൊരു ഭാഗമാണ് നിയമം എന്നത്. എന്താണ് നിയമം? എന്താണ് ഈ നിയമം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക നിങ്ങൾ, ഈ പ്രപഞ്ചത്തിലുള്ള സകലതും അതൊരു പ്രത്യേക വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ചലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതിൽ പലതും കൂടിച്ചേർന്ന് അത് കുറേ നിലനിന്ന് വിഘടിച്ചു പോകുന്നു. അപ്പം ഇവിടെ ഏത് അനുപാതത്തിൽ കൂടിച്ചേരണം, ഏത് വേഗതയിൽ ഇത് കറങ്ങണം, എത്ര കാലം നിൽക്കണം, എപ്പോഴിത് വിഘടിക്കണം എന്നതൊരു നിയമമാണ്. മനസ്സിലായില്ല? ഇപ്പം മനസ്സിലാവുണ്ട് നിങ്ങൾക്ക്? ഹൗ മച്ച് ഇറ്റ് ഹാസ് ടു കം ടുഗദർ ആൻഡ് ഹൗ ലോങ് ഇറ്റ് ഹാസ് ടു സർവൈവ് ആൻഡ് വെൻ ഇറ്റ് ഹാസ് ടു ഡിസ്പേഴ്സ്. ഇതൊരു നിയമമാണ്. ഇപ്പം നമ്മൾ എന്നിവിടെ സപ്താഹം കൂടണം, എത്ര ദിവസം സപ്താഹം ഇവിടെ ഉണ്ടാവണം, എന്നീ സപ്താഹം പിരിയണം. ഇതുപോലെ നമ്മുടെ ശരീരത്തിലെ എത്ര സെല്ലുകൾ കൂടിച്ചേരണം, എത്ര ബ്ലഡ് വേണം, ഏതെല്ലാം ഓർഗൻസ് വേണം, ഇതെത്ര കാലം നിലനിൽക്കണം എന്നിതെല്ലാം പിരിഞ്ഞു പോകണം. ഇതൊരു നിയമമാണ്. ആണോ? പറയൂ. പ്രപഞ്ചം രൂപപ്പെട്ടത് ബോധ നിയമത്തിൽ നിന്നാണ്. പ്രപഞ്ചം രൂപപ്പെടുന്നത് ഈ ബോധ നിയമത്തെയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. ഒരു നിയമമാണ്. മനസ്സിലാവുണ്ടല്ലോ? നിയമത്തിലാണ് ഈ പ്രപഞ്ചം നിൽക്കുന്നത്. ഇനി രണ്ടാമത് വിഷ്ണു. വിഷ്ണു ആണെങ്കിൽ ഇതേ നിയമം തന്നെയാണ് കാലം എന്ന് പറയുന്നത്, പ്രപഞ്ചത്തെ നിലനിർത്തുന്ന കാലം. എന്താ ഈ കാലം എന്ന് പറഞ്ഞാൽ? കാലം എന്നത് ശ്രദ്ധിക്കുക നിങ്ങൾ, ചലനമാണ് കാലം. എന്താണ്? കാരണം ചലിക്കുമ്പോഴാണ് എന്തുള്ളൂ? കാലമുള്ളൂ. ചലനമില്ലെങ്കിൽ, ഇപ്പം നിയമത്തിൽ ഇതെല്ലാം എന്തു ചെയ്യുന്നു? കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ 11-ാം അധ്യായത്തിൽ പറയും, ഞാൻ കാലമാകുന്നു, കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ. ഗീതയിൽ 11-ാം അധ്യായത്തിൽ 32-ാമത് ശ്ലോകമാണ് തോന്നുന്നത്. 36-ാണോ അറിയില്ല, 32. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തും, ഈ ലോകത്തെ സമാഹർത്തും, ഈ ലോകത്തെ മുഴുവൻ
ഇല്ലാതെയാക്കാൻ സാധിക്കുന്ന കൂട്ടിച്ചേർത്ത് നിലനിർത്തുന്ന പിഴിച്ചു വിടുന്ന കാലമാകുന്നു ഞാൻ. മനസ്സിലാവുണ്ടല്ലോ, കാലമാണ് ഭഗവാൻ. മൂന്നാമത്തെ ശക്തി ശിവൻ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? കാലം എല്ലാറ്റിനെയും മാറ്റുമ്പോഴും എല്ലാം പുതുമയുള്ളതായി വീണ്ടും കൂടിച്ചേരുന്നു. കാലം മാറ്റുന്നു, പുതിയത് വീണ്ടും കൂടിച്ചേരുന്നു. എല്ലാം പുതിയതാക്കി മാറ്റുന്ന, ശിവമാക്കുന്ന, മംഗളമാക്കുന്ന ശക്തിയാണ് ശിവൻ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു നിയമത്തിൽ എല്ലാം കൂടിച്ചേർന്ന് എല്ലാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരു ഭാഗം മാറുന്നു, പുതിയത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഉണ്ടായി നിലനിന്ന് രൂപപ്പെടുന്നതെല്ലാം ബോധത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിയമം ബോധത്തിൻ്റെയാണ്. അപ്പോൾ ബോധത്തിലാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെല്ലാം ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം. രാവിലെ ഉണരുന്നു, രാത്രി വരെ ഉണർന്നിരിക്കുന്നു, രാത്രിയായാൽ ഉറങ്ങുന്നു. നിങ്ങളറിയുന്നില്ല, ബോധത്തിൻ്റെ നിയമമാണ് നിങ്ങളെ ഉണർത്തിയത്. നിങ്ങളെ വൈകുന്നേരം വരെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ബോധത്തിൻ്റെ ശക്തി തന്നെയാണ്. ഇനി നിങ്ങളെ പുതിയ പുതിയ രൂപങ്ങളിലേക്ക് അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതും ബോധം തന്നെയാണ്. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം, ആശ്രയം, ആധാരം ആരാണ്? ബോധമാണ്. ഈശാവാസ്യമിതം സർവം. നമ്മളുണ്ടല്ലോ, ഈ ശരീരത്തിലാണ് ഈശ്വരനെ കാണുന്നത്. വാസ്തവത്തിൽ ശരീരത്തിലല്ല ഈശ്വരൻ, ഈശ്വരനിലാണ്, ബോധത്തിലാണ്. ശരീരം പോലും ഉണ്ടായി നിലനിന്ന് മറയുകയാണ്, എന്നിട്ട് പുതിയ ശരീരം ഉണ്ടാകുന്നു, അത് നിലനിൽക്കുന്നു, മറയുന്നു, തിരമാല വരുന്നു, നിൽക്കുന്നു, പോകുന്നു. അപ്പോഴേക്കും പുതിയ തിരമാല വന്നു തുടങ്ങി, അത് നിലനിൽക്കുന്നു. അപ്പോഴേക്കും ഇതിങ്ങനെ അനസ്യൂതം, ഇതിന് അവസാനമില്ല. പ്രപഞ്ചത്തിനൊരിക്കലും അവസാനമില്ല. നമ്മളിങ്ങനെ ഉണ്ടായി നിലനിന്ന് മറഞ്ഞ് വീണ്ടും രാത്രിയായി കടന്നുടങ്ങി എത്ര ദിവസങ്ങൾ. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ സ്വപ്നങ്ങളെ നോട്ട് നോക്കൂ, എത്ര സ്വപ്നങ്ങളുണ്ടായി നിലനിന്ന് മറഞ്ഞു. വീണ്ടും സ്വപ്നങ്ങളുണ്ടാവുന്നു, അതും നിൽക്കുന്നു, അതും മറയുന്നു. വീണ്ടും സ്വപ്നങ്ങളുണ്ടാകുന്നു, നിൽക്കുന്നു, മറയുന്നു. ഇതിനൊന്നും ഒരറ്റമില്ല. അപ്പോൾ പിന്നെ ജീവിതത്തിൻ്റെ സത്യം എന്താണ്? ഈ ഉണ്ടായി നിലനിന്ന് മറയുന്നത് ഏതൊരു ആശ്രയത്തിലാണോ അതൊരിക്കലും ഉണ്ടാകുന്നുമില്ല, മറയുന്നുമില്ല. അതാണ് പരമ സത്യം, അതാണ് നമ്മുടെ ആശ്രയം. മനുഷ്യന് ആ സത്യത്തിലേക്ക് പടിപടിയായി ഉയർന്ന് ചേർന്ന് അതിലേക്ക് എത്താൻ സാധിക്കും. അതിലേക്കാണ് നമ്മൾ പടിപടിയായി എത്തേണ്ടത്. ഇവിടെ അതുകൊണ്ട് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരൊന്നും വേറെയല്ല, ഒരേ ബോധത്തിൻ്റെ വ്യത്യസ്തമായ ശക്തികളാണ് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ. വളരെ ശ്രദ്ധിക്കണേ, നമ്മൾ ഹിന്ദുക്കൾ എന്ത് കണ്ടുവച്ചാൽ ഇവരെയൊക്കെ നമ്മൾ വേറെ വേറെ അവതാരങ്ങളായി, ദൈവങ്ങളായി കണ്ടുപോയി. സത്യത്തിൽ എന്താണ് അവതാരമെന്നോ എന്താണ് ഇതെന്നോ, സത്യത്തിൽ നമ്മളെ ഹിന്ദുക്കൾ മാ ജന്തുക്കൾ ഒരർത്ഥവും പഠിക്കില്ല. നമ്മൾ ഭാഗവതമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗീതയൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഇന്ന് ചെയ്യുന്ന പലതും നമ്മൾ അർത്ഥമറിയാതെ ചെയ്യുന്നവർ. ഗീതയിലെ 7-ാം അധ്യായത്തിൽ 24-ാം ശ്ലോകം, ഈ കാർണോമാരെയൊക്കെ അടിക്കണം നമുക്ക് ചിലപ്പം തോന്നും. അവരൊക്കെ പൊട്ടത്തരങ്ങൾ പറഞ്ഞു തന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച്, പാവം കുട്ടികൾക്കൊക്കെ ഒരു വഴി അറിയാതെ വെറും അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിപ്പിച്ച്, അവരെ അതാണ് ദൈവമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് എല്ലാം മിസ്ഗൈഡ് ചെയ്തു. ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് വിഷമം തോന്നരുത്. കാരണം ദേ മിസ്ഗൈഡഡ് നമ്മുടെ കുട്ടികളെ. അവർ സത്യമൊന്നും പഠിച്ചിട്ടില്ല. ഗീതയിൽ വായിക്കും നിങ്ങൾ, 7-ൽ 24-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയുന്നത്, അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാം അബുദ്ധയാണ്. അവ്യക്തം, അവ്യക്തമാണ് ഞാൻ, എനിക്ക് രൂപമില്ല. എന്നെ നിങ്ങൾ ഒരിക്കലും രൂപത്തോടുകൂടി കാണരുത്. ഭഗവാന് രൂപമില്ല, ബോധത്തിനെന്ത് രൂപം? അങ്ങനെയുള്ള രൂപമില്ലാത്ത എന്നെ വ്യക്തിം മന്യന്തേ, വ്യക്തിയായി ആര് കാണുന്നു? അബുദ്ധയ, അവനാരാണ്? ബുദ്ധിയില്ല. അപ്പം ദൈവം എന്നതൊരു ശിവനാണ്, കൃഷ്ണനാണ് നമ്മളെ പഠിപ്പിച്ചാൽ അവരാരാണ്? അത് പറഞ്ഞപ്പോ മിണ്ടണില്ലേ അവരെണ്ണം?
ഇതാണ് കൃഷ്ണൻ, ഇതാണ് ദൈവം, ഇതാണ് രാമൻ എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ഈ പഠിപ്പിച്ചു കൊടുക്കുന്നവരാരാണ്? അപ്പൊ നമ്മുടെ കാരണവന്മാരാരായിരുന്നു? കുറെ എണ്ണത്തിന് ബുദ്ധിയില്ലേ, പൊട്ടത്തരാണ് പറഞ്ഞു തന്നത്. അപ്പം എന്തിനാണ് ഈ രൂപങ്ങൾ, ആരാണ് ദൈവം, ഇതൊക്കെ പറഞ്ഞു തരണ്ടേ? വേണോ വേണ്ടയോ? ഇനി നിങ്ങൾക്കറിയോ, ഭാഗവതമൊക്കെ നേരത്തെ നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ കുറേ തെറ്റിദ്ധാരണകൾ ഉണ്ടാവില്ലായിരുന്നു. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എന്നെ ഏത് രൂപത്തിലാണ് നിങ്ങൾ കാണേണ്ടത്? ഈ അവതരിച്ച ശിവനും കൃഷ്ണനും രാമനും ഒക്കെ നമ്മളെങ്ങനെയാണ് കാണുന്നത്? 5-ാം സ്കന്ധം 19-ാം അധ്യായം 5-ാം ശ്ലോകം. ഈ ശ്ലോകങ്ങളൊക്കെ ഒന്നൊരു പഠിക്കണം ഹിന്ദുക്കള്. 5-ാം സ്കന്ധം 19-ാമത് അധ്യായം 5-ാമത് ശ്ലോകം. മർത്യാവതാരസ്ഥിഹ മർത്യശിക്ഷണം രക്ഷോവധായന കേവലം വിഭോ. അതൊന്ന് അടിവരയിട്ടുള്ളൂ. എന്തിനാണ് മർത്യാവതാരത്തിൽ ശിവനും രാമനൊക്കെ വന്നിട്ടുണ്ടാവുക? അങ്ങനെ ശിവൻ വന്നു, ഇപ്പം നമ്മുടെ മുന്നിൽ ഒരു ധ്യാനനിരതനായ യോഗിയുടെ രൂപത്തിൽ ശിവനുണ്ട്. എന്തിനാ വന്നത്? കൃഷ്ണൻ യശോദാപുത്രനായി എന്തിനു വന്നു? അല്ലെങ്കിൽ ദേവകീ പുത്രനായി എന്തിനു വന്നു? രാമൻ കൗസല്യാപുത്രനായി എന്തിനു വന്നു? വളരെ വ്യക്തമായിട്ടാണ് വ്യാസഭഗവാൻ എഴുതി വച്ചിരിക്കുന്നത്, മർത്യാവതാരം മർത്യശിക്ഷണം. എന്തിനാണ്? മർത്യരെ ശിക്ഷണം ചെയ്യാനാണ്. ശിക്ഷണം ചെയ്യുക പറഞ്ഞാൽ മർത്യരെ പഠിപ്പിക്കാനാണ്. അപ്പൊ പഠിപ്പിക്കുന്നവരെ നമ്മൾ വിളിക്കേണ്ട പേര് ഗുരു എന്നാണ്. അപ്പൊ കൃഷ്ണനും രാമനും ഒന്നും ദൈവമല്ല എന്ന് ഭാഗവതത്തിൽ ഉറപ്പിക്കുകയാണ്. ഇവരൊക്കെ ആരാണ്? ഇപ്പൊ ദൈവം എന്ന വാക്കിന് ബോധമെന്നും ജനിച്ച അവതാരങ്ങളെയൊക്കെ ഗുരുക്കന്മാരെന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൃഷ്ണനെയൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയി പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് ഏത് രൂപത്തിലായിരുന്നു? ഗുരുവിന്റെ രൂപത്തിൽ. വ്യാസഭഗവാൻ കൃഷ്ണനെ അങ്ങനെ തന്നെയാണ് സംബോധന ചെയ്തത്. വ്യാസഭഗവാൻ കൃഷ്ണനെ, നിങ്ങൾക്ക് 1000 ശ്ലോകങ്ങൾ കാണിച്ചു തരാം, അപ്പൊ നിങ്ങളുടെ തലയിൽ കയറരുത്. കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. തൃതീയ സ്കന്ധം എടുക്കും, ഓരോന്നോരോന്ന് എടുക്കും നിങ്ങൾ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം പറഞ്ഞത് എത്രമാത്രം സത്യമാണെന്ന്. തൃതീയ സ്കന്ധത്തിൽ 13-ാമത് അധ്യായത്തില് 34-ാമത് ശ്ലോകമാണ് തോന്നുന്നു. വരാഹരൂപത്തെ അവതരിച്ചുടനെ സനൽകുമാരാദി മഹർഷിമാർ സ്തുതിക്കുന്ന ശ്ലോകമാണ്. അവിടെ സ്തുതിച്ചുകൊണ്ട് പറയുന്നത് 39, നമോ നമസ്തേഖില മന്ത്രദേവത ദ്രവ്യായ സർവക്രതവേ. കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ആ ക്രിയാത്മനെ വൈരാഗ്യഭക്ത്യാനുജയാനുഭാവിത ജ്ഞാനായ വിദ്യ ഗുരുവേ. അടിവരയുടെ ഗുരുവേ നമോ നമ. ജ്ഞാനം തരുന്ന ഗുരുവിന് ഞാൻ നമസ്കാരം അർപ്പിക്കും. ഞങ്ങൾ വരാഹത്തെ ദൈവം എന്നുള്ള രീതിയിലല്ല സ്തുതിച്ചിരിക്കുന്നത്, വരാഹത്തെ ദൈവം എന്ന രീതിയിലല്ല സ്തുതിച്ചിരിക്കുന്നത്. ആരായിട്ടാണ്? ഗുരുവിൻ്റെ രൂപത്തിലാണ്. നിങ്ങൾ 7-ാം സ്കന്ധം 9-ാമത് അധ്യായത്തില് 42-ാമത് ശ്ലോകമാണ് തോന്നുന്നു. ഇത് പ്രഹ്ലാദൻ നരസിംഹത്തെ സ്തുതിക്കുകയാണ്. തൻ്റെ മുന്നിൽ നിൽക്കുന്ന നരസിംഹരൂപത്തെ പ്രഹ്ലാദൻ സ്തുതിക്കുകയാണ്. അവിടെ പറയുന്നു, കോന്നത്രതേ അഖില ഗുരോ ഭഗവൻ പ്രയാസം. അഭിസംബോധന ചെയ്ത് എന്തായിട്ടാണ്? ദൈവമേ എന്നല്ല, ഭാഗവതത്തിലെ വരികളാണ് കാണിച്ചു തരുന്നത്. ദൈവമേ എന്നല്ല വിളിച്ചത്, എന്താണ്? അഖില ഗുരു. നിൽക്കട്ടെ, ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കണില്ലേ, സമയം അനുവദിക്കില്ല എന്നെ. ഭാഗവതത്തിലെ 7-ാം സ്കന്ധത്തിലെ ഏറ്റവും ഒടുവിലത്തെ, നിങ്ങളിൽ 2 വോളിയം പുസ്തകമല്ലേ, ദ ലാസ്റ്റ് ചാപ്റ്റർ ആൻഡ് ദ ലാസ്റ്റ് ലോ, അവിടെ അതിൽ 76-ാമത് ശ്ലോകം, ലാസ്റ്റ് ചാപ്റ്റർ ഫസ്റ്റ് വോള്യത്തില്, 2 വോള്യം ഉണ്ടെങ്കിൽ 7-ാം സ്കന്ധം 15-ാം അധ്യായം 76-ാം, അവിടെ സവാ അയം ബ്രഹ്മ മഹദ് ഭ്രമിക്യ കൈവല്യ നിർവാണ സുഖാനുഭൂതി പ്രിയസുഖദ്ഭാഗലുമാധുലേയ ആത്മാർഹണിയോ വിധിഗത് ഗുരുശ്ചാന. ഇത് നാരദര് കൃഷ്ണനെ കുറിച്ച് പാണ്ഡവരോട് പറയുന്ന ശ്ലോകമാണ്. പാണ്ഡവര് ജീവിച്ചിരുന്ന സമയത്ത് പാണ്ഡവർക്ക് കൊടുക്കുന്ന നിർദ്ദേശമാണ്. പറയുന്ന എന്തറിയോ, ഈ കൃഷ്ണനെ നിങ്ങൾ പ്രിയനായും സുഹൃത്തായും മാധുലേയനായും കണ്ടുപോവരുത്. വിധിഗത് ഗുരുശ്ച, ദൈവമായി കാണാനല്ല പഠിപ്പിച്ചത്, ആരായിട്ട് കാണാനാണ് പഠിപ്പിച്ചത്? ഇതാണോ നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ചത്?
പറയൂ. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം കൊടുക്കണ്ടേ അവർക്ക്? ഇങ്ങനെ വിഡ്ഢിത്തരങ്ങൾ പഠിപ്പിച്ചു കളഞ്ഞു നമ്മളെ. ഇതാണ് ദൈവം, ഇതാണ് ദൈവം. മനുഷ്യൻ എന്ത് ചെയ്തു? ദൈവം പുറത്താണെന്ന് തെറ്റിദ്ധരിച്ചു. നമ്മളെ പഠിപ്പിക്കേണ്ടത് അതായിരുന്നില്ല. പുറത്തല്ല ദൈവം. ദൈവം എന്ന് പറയുന്നത് ആത്മാവാണെന്നും ആ ആത്മശക്തി നിനക്ക് കിട്ടുന്നത് ദൈവത്തിനെ കാണാൻ പറ്റില്ല, ആത്മാവിനെ നിനക്ക് പിടിക്കാൻ പറ്റില്ല, ദൈവത്തെ പിടിക്കാൻ പറ്റുന്നത് നാമത്തിലൂടെ മാത്രമാണെന്നും അതുകൊണ്ട് നീ ഈശ്വരനെ കൊണ്ട് നടക്കേണ്ടത് നാമത്തിലൂടെയാണെന്നൊക്കെയല്ലേ നമുക്ക് പറഞ്ഞു തരേണ്ടത്. ഇത് ഉപദേശിക്കുന്ന ഗുരുവാണ് നമ്മുടെ ക്ഷേത്രത്തിലിരിക്കുന്നത്. അപ്പം ഗുരുവിൻ്റെ അടുത്ത് പോയാൽ നമ്മുടെ ജോലി എന്താണ്? ഗുരു തന്നിരിക്കുന്ന മന്ത്രത്തെ ജപിക്കലാണ്. ഗുരു തന്നിരിക്കുന്ന പരമസത്യം ഉൾക്കൊണ്ടുകൊണ്ട് തത്വമസി, നിൻ്റെ ഉള്ളിലാണ് ആ പരമസത്യം ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജപിക്കാനാണ് എവിടെ പോകേണ്ടത്? അമ്പലത്തിൽ പോകേണ്ടത്. ഇതിനല്ലേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? അല്ലാതെ പ്രാർത്ഥിക്കാനാണോ കുട്ടികളോട് പറയേണ്ടത്? പറയൂ നിങ്ങൾ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചത്. പ്രാർത്ഥനയായിരുന്നോ ചെയ്യേണ്ടത്? അത് സാധിപ്പിച്ചു തരുന്ന ദൈവമാണോ അമ്പലത്തിലിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവം അമ്പലത്തിലല്ല ഇരിക്കുന്നത്. അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിലാണ്? ഒരു ഗുരുവിൻ്റെ ഭാവത്തിലാണ്. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ ഒക്കെ ഗുരു എന്നുള്ള വാക്ക് തുടങ്ങുന്നത്. ഗുരൂർ ബ്രഹ്മ, ഗുരൂർ വിഷ്ണു, ഗുരുദേവോ മഹേശ്വര, ഗുരുസാക്ഷാത് പരം ബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമുക്ക് 33 കോടി ദൈവങ്ങളല്ല, 33 കോടി ഗുരുക്കന്മാരാണ്. അവതാരാഹി അസംഖ്യേയ. ഭാഗവതം പ്രഥമസ്കന്ധം 3ാം അധ്യായം 26ാം ശ്ലോകം. അവതാരാഹി അസംഖ്യേയ ഹരേ സത്വനിതേജിത യഥാ വിദാസിനുല്യ സരസ്സ്യോ സഹസ്രജ. പ്രഥമസ്കന്ധം 1ാം സ്കന്ധത്തിലെ 3ാം അധ്യായം കാണുന്നുണ്ടോ? യഥാ എന്താ പറയുന്നത്? അവതാരാഹി അസംഖ്യേയ. അവതാരം അസംഖ്യമാണ്, ഒന്നും രണ്ടും അവതാരങ്ങളല്ല. ഇവരൊക്കെ ഈ അവതാരങ്ങളെയൊക്കെ വിളിക്കേണ്ടത് ആരായിട്ടാണ്? നേരത്തെ പറഞ്ഞില്ലേ, അവതാരങ്ങളൊക്കെ വന്നത് മർത്യാവതാരം, മർത്യ ശിക്ഷണം. എന്തിനാ വന്നത്? മർത്യരെ ശിക്ഷണം ചെയ്യാനാണെങ്കിൽ ഇവരൊക്കെ നമ്മുടെ മുന്നിൽ ആരാണ്? എന്താ പറയാത്തത്? നിങ്ങൾ ഗുരുക്കന്മാരാണെങ്കിൽ നമുക്ക് 33 കോടി ഗുരുക്കന്മാരാണ്. നമ്മൾ എന്താ കേട്ടിരിക്കുന്നത്? 33 കോടി ദൈവങ്ങൾ. എന്ത് വിഡ്ഢിത്തരങ്ങളാണ് നമ്മൾ ഹിന്ദുക്കൾ മനസ്സിലാക്കിയിരിക്കുന്നത്! കുറേ പൊട്ടത്തരങ്ങളാണ് തലയിൽ കയറ്റിയിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് മാറ്റി നമുക്ക് കാര്യം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഭഗവാനെ നാമരൂപത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും, ബ്രഹ്മാവും ശിവനും വിഷ്ണുവും എല്ലാവരും എവിടെയുണ്ട്? നമ്മളിൽ തന്നെ ഉണ്ട്. ഇവരൊന്നും പുറത്തല്ല. ത്രയാണാം ഏകഭാവാനാം. ഇതൊക്കെ ആര്? 7ാം സ്കന്ധത്തിൽ ഞാൻ നേരത്തെ വായിച്ചു, നേരത്തെ വായിച്ചല്ലേ, 4ാം സ്കന്ധത്തിലെ 7ാം അധ്യായത്തിൽ കുറേ ശ്ലോകങ്ങൾ ഞാൻ ചൊല്ലി. അവിടെ അവസാനം പറഞ്ഞു വെച്ചിരിക്കുന്നത്, ത്രയാണാം ഏകഭാവാനാം യോനപ്പശ്യതി വൈഭിതാം സർവഭൂതാത്മനാം ബ്രഹ്മൻ സശാന്തിം അധികച്ചതി. ത്രയാണാം, ഈ 3 പേരെയും ഏകഭാവാനാം, ഒരേ ഭാവത്തിൽ ഒരേ ഉള്ളിൽ ആരാണോ കാണുന്നത്, സശാന്തിം അധികച്ചതി. അതായത് ഇവരെയൊക്കെ ആരാണോ പുറത്ത് കാണുന്നത്, അവർക്കൊന്നും ഒരു കാലത്തും സമാധാനവും ശാന്തിയും അവർക്ക് പറയൂ കിട്ടാൻ പോലെ. അപ്പം എത്ര കാലം നിങ്ങൾ അമ്പലത്തിൽ ദൈവത്തിനെ കാണുന്നുണ്ടോ അത്ര കാലം നിങ്ങൾക്ക് സമാധാനമില്ലാതെ ജീവിക്കാമെന്നർത്ഥം. മനസ്സിലാവുണ്ടല്ലോ. അമ്പലത്തിൽ ദൈവത്തെ കണ്ടു പോകുന്നവർക്ക് എന്ത് ഉണ്ടാവില്ല? സമാധാനവും ശാന്തിയും ഉണ്ടാവില്ല. ഞാൻ ഉള്ളത് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു വിഷമവും തോന്നരുത്. പുറത്തല്ല ഇവരെ കാണേണ്ടത്, കാണേണ്ടത് ഏകഭാവാനാം. അതാണ് എഴുത്തച്ഛന് എഴുതിച്ച, ഒന്നായ നിന്നയിക രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബദമുണ്ടാവതൻ. രമണ മഹർഷിക്കും ഇത് തന്നെ പറയാനുള്ളൂ, ആത്മദർശനം ഈശദർശനം എന്നാണ്. ആത്മാവിനെ ദർശിക്കുന്നത് തന്നെയാണ് ഈശ്വരനെ ദർശിക്കുന്നതെന്ന് ഉപദേശ സാരത്തിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുകയാണ്. മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ നമ്മളിൽ തന്നെയാണ് ഇവരെയൊക്കെ കാണേണ്ടത്. ഇത് പുറത്ത് കണ്ട് നമ്മൾ ജീവിച്ചു പോയാൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് സമാധാനവും ശാന്തിയും. അതാണ് ഈ അമ്പലത്തിൽ പോകുന്നവർക്കൊന്നും സമാധാനമില്ലാത്തത്. കാരണം അവിടെ പോയി നിങ്ങൾ തെറ്റാണ് ചിന്തിക്കുന്നത്. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ചൊറി മാറ്റിത്തരണേ, മറ്റുള്ളവർക്ക് ചൊറി കൊടുക്കണേ. എങ്ങനെയാണ് നന്നാവുക? കുനിട്ട് ബുദ്ധിയും വെച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ നന്നാവണമെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ആർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും വേണ്ട, ആരെ ഉപദ്രവിക്കാനും പോണ്ട. നിങ്ങളും ജപിക്കുക, മറ്റുള്ളവരോടും ജപിക്കാൻ പറയുക, സ്വയം കരകയറുക, മറ്റുള്ളവരെയും കരകയറ്റുക.
അർജുനൻ ഭഗവാനെ കൃഷ്ണനെ ദൈവരൂപത്തിലൊക്കെ കണ്ടിട്ട് പറഞ്ഞു, കൃഷ്ണ അവിടെ നിന്ന് വിചാരിച്ചാൽ എന്നെയൊക്കെ ഒന്ന് ഉയർത്താലോ, രക്ഷയില്ല. അതാണ് കൃഷ്ണൻ പറഞ്ഞു, ഉദ്ധരേത് ആത്മനാത്മാനം, നീ തന്നെ വേണം അർജുന എന്നെ ഉയർത്താൻ. ഉദ്ധവരും അതാ കരുതി, കൃഷ്ണനെ ദൈവമായിട്ടൊക്കെ കണ്ടു നോക്കി, പറഞ്ഞു അവിടുന്ന് പോകുമ്പോൾ എന്നെയും സ്വധാമം എന്നെ കൊണ്ടുപോകണമെന്ന്. കൃഷ്ണൻ പോകുന്ന സമയത്ത് ഉദ്ധവർ പറയുന്നൊരു വരിയുണ്ട്, ഭഗവാനെ അവിടുത്തെ ഈ അവിടുന്ന് പോയിക്കഴിഞ്ഞാൽ ഈ അഭാവം എനിക്കൊരു നിമിഷം പോലും സഹിക്കാനുള്ള കഴിവില്ല. കേട്ടിട്ടില്ലേ നിങ്ങളതൊക്കെ? അവിടുത്തെ ഒരു നാഹം തവാങ്ക്രി കമലം ക്ഷണാർത്ഥമഭികേശവാ തിക്തും സമുത്സകേനാഥ സ്വധാമ നയമാമ, അങ്ങ് പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകണം. കൃഷ്ണൻ പറഞ്ഞ ഒരു രക്ഷയില്ല. എന്താ പറയണത്? ത്വം തു സർവം പരിത്യജ്യ, എല്ലാം വിട്ടുകൊണ്ട് നിന്റെ ഉള്ളിലുള്ള ആത്മശക്തിയിലേക്ക് ഉയരന്നെ വേണം. മനസ്സിലായില്ലേ? സമദൃക് മാം, എന്നെ നീ എല്ലാവരിലും കാണാൻ പഠിക്കൂ. ഉദ്ധവരെ നില്ലിലും കാണണം, എല്ലാവരിലും. ഉദ്ധവരും പറഞ്ഞ ഒരു രക്ഷയില്ല. ഉടനെ പറഞ്ഞ വരി എന്താ പറയുക? ആത്മനോ ഗുരുരാത്മൈവ എന്നാണ്. അവനവനെ ഉയർത്താൻ അവനവന്റെ ഗുരു ആരാണ്? അവനവൻ തന്നെയാണ് എന്ന് പറഞ്ഞാണ് പിന്നെ 24 ഗുരുക്കന്മാരുടെയൊക്കെ കഥയിലേക്ക് കൃഷ്ണൻ കടക്കുന്നത്. നമുക്ക് ഏകാദശ സ്കന്ധം വരുമ്പം അത് കൂടുതൽ വിസ്തരിച്ച് പറയാം. അപ്പൊ ഈ ദക്ഷയാഗത്തിലൂടെ പഠിക്കേണ്ടത്, നാം നമ്മുടെ ജീവിതത്തില് ദക്ഷനെപ്പോലെ ജീവിക്കരുത്. നമ്മൾ മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞ്, മറ്റുള്ളവരുടെ കുറവും പറഞ്ഞ്, നമ്മുടെ സങ്കടവും പറഞ്ഞ് കഴിഞ്ഞതിനെ ഓർത്തൊന്നും ജീവിച്ചതുകൊണ്ടൊന്നും ഒരാൾക്കും നമ്മളെ രക്ഷിക്കാൻ സാധ്യമല്ല. പുറത്തു നിന്ന് ഒരു ദൈവവും വന്ന് ഒരാളെയും, കേട്ടില്ല നിങ്ങൾ, പുറത്തു നിന്ന് ഒരു ദൈവവും നമ്മളെ രക്ഷിക്കില്ല. എത്ര പേർക്ക് ഉറപ്പുണ്ടത്? നന്നായി. കുറേ പേർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. വെളുക്കൊന്ന് വിചാരിക്കുക, എന്തെങ്കിലും വെളുക്കാതിരിക്കില്ലല്ലോ. കാരണം അത് പേടിയാണ്. ഞാൻ പറയുമ്പോൾ ചിലർക്കൊക്കെ ഉണ്ടല്ലോ, അയ്യോ സ്വാമി അങ്ങനെയൊന്നും പറയരുതേ, കാരണം അവർ ഇത്രയും കാലം കേട്ടതൊക്കെ വിപരീതമാണ്. ഞാൻ അത്ര തുറന്നടിച്ച് പറയുമ്പോൾ അവരിങ്ങനെ അങ്ങനെ കന്തം വിട്ട പോലെയാണ് നിൽക്കണത്. കാരണം എനിക്ക് മനസ്സിലാവും അത്, കാരണം ഞാനും നിങ്ങളങ്ങനെയാണ് വളർന്നു വന്നത്.